وإلى حضرة شفينا محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين، آمين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين، حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل وسلم على رسولك سيدنا محمد النبي الأمي الحبيب العلي القدر العظيم الجاه وعلى آله وصحبه. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم تسليما بقدر أعظم طاعتك في كل وقت وحين. اللهم أثبنا بمحض فضلك على ما قرأناه وما صليناه هدية منا إلى حضرة حبيبك سيدنا وشفيعنا محمد صلى الله عليه وسلم إلى حضرة آبائه وإخوانه وأهل بيته وأزواجه وأصحابه وأنصاره وخلفائه ونوابه وطباعه وجميع أمته صلوات الله تعالى وسلامه على نبينا وعليهم أجمعين، خصوصا إلى حضرات أئمة المجتهدين والعلماء العاملين وصوفية المحققين وأولياء القرى أجمعين، قدس الله أصغارهم وأفاض علينا أنوارهم، وإلى حضرة سيد القطب الرباني والغوث الأعظم الصمداني والمحبوب السبحاني ملاذنا وسيلة سيد محي الدين عبد القادر الجيلاني، قدس الله سره وأدام علينا بره، وإلى حضرة شيخنا شيخ المشارق والمغارب السيد أحمد الكبير الرفاعي، قدس الله سره، وإلى حضرة قطب الأوان وغوث الزمان وجميع من تحت دائرته وأصحاب نوبة رجال الغيب، قدس الله أسرارهم وأفاض علينا أنوارهم، وإلى حضرات آبائنا وأمهاتنا ومشايخنا وأساتذة، اللهم اغفر لهم وارحمهم واعف عنهم وتقبل حسناتهم وتجاوز عن سيئاتهم واجمع بيننا وبينهم في ذلك دار السلام، اللهم بحقهم وبجاههم يسر لنا أمورنا مع الراحة لقلوبنا وأبداننا والسلامة والعافية في ديننا ودنيانا، وكلنا صاحبا في سفرنا وخليفة في أهلنا وطمس على وجوه أعدائنا، اللهم ارزقنا حبك وحب من احبك وحب ما يقدمنا الى حبك، واجعل حبك احب الينا من الماء البارد. اللهم لا تجعل الدنيا اكبر همنا ولا مبلغ علمنا ولا تسلط علينا من لا يرحمنا. وكف ايدي الكافرين والمنافقين والظالمين والحاسدين عنا. يا خفي جل الطوف نجنا مما نخاف. اللهم يا غني يا حميد يا عبد يا معيد يا رحيم يا ودود. يا ودود يا ودود يا ودود، أغننا بحلالك عن حرامك وبطاعتك عن معصيتك وبفضلك عن من سواك. رب اشرح لي صدري ويسر لي امري واحلل عقدة من لساني يفقهوا قولي. ربنا اغفر لي ولوالدي وللمؤمنين يوم يقوم الحساب. رب ارحمهما كما ربياني صغيرا. ربنا تقبل منا انك انت السميع الحليم. وتب علينا انك انت التواب الرحيم. امين برحمتك يا ارحم الراحمين، صلى الله تعالى وسلم على خير خلقه سيدنا محمد واله وصحبه اجمعين. سبحان ربك رب العزه عما يصفون وسلام على المرسلين والحمد لله رب العالمين.
بسم الله عظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن ما شاء الله كان وما لم يشغل ما يكون لا حول ولا قوة إلا بالله العلي العظيم. بسم الله ما شاء الله كان وما لم يشغل ما يكون لا حول ولا قوة إلا بالله العلي العظيم. بسم الله ما شاء الله كان وما لم يشغل ما يكون لا حول ولا قوة إلا بالله العلي العظيم. سبحانك لا علم لنا إلا ما علمتنا ولا معرفة إلا ما علمتنا إنك أنت العليم الحكيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين آمنوا وعملوا الصالحات سيجعل لهم الرحمن ودا. قال الله عز وجل إن الذين قالوا ربنا الله ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون نحن أولياؤكم في الحياة الدنيا وفي الآخرة. نحن أولياؤكم في الحياة الدنيا وفي الآخرة ولكم فيها ما تشتهي أنفسكم ولكم فيها ما تدعون نزلا من مغفور رحيم. قال الله عز وجل أولئك الذين يدعون يبتغون إلى ربهم الوسيلة أيهم أقرب. قال الله عز وجل يا أيها الذين آمنوا اتقوا الله وابتغوا إليه الوسيلة. قال الله عز وجل ولو أنهم إذ ظلموا أنفسهم جاءوك فاستغفروا الله واستغفر لهم الرسول لوجدوا الله توابا رحيما. قال الله عز وجل ريم الله صفوة لغلي അന്ന് അറുനാളി ഇല്ലാതെ ഇത് കുറച്ചു കൊടുക്കണം. എനിക്ക് അല്പം ബുദ്ധിമുട്ടുക അസുഖം ഉണ്ടായിരുന്നു പകല്. അതുകൊണ്ട് പ്രസംഗത്തെ ബാധിക്കാതിരിക്കാൻ നമുക്ക് വാഴ്ച ചെയ്യാം. രാത്രി കുറെ കാലമായിട്ട് ഒന്നും കഴിക്കത്തില്ലത് കട്ടൻ കാപ്പിയോ കുടിക്കത്തേ ഉള്ളൂ. ഇന്നലെ വീട്ടുകാരും അവരെല്ലാം കൂടെ കൂട്ടി നിർബന്ധിച്ച് രാത്രി വാത കഴിഞ്ഞ് അല്പാഹാരം കഴിക്കണം. അത് വയറ്റി പിടിച്ചില്ല. അങ്ങനെ വിഷമിച്ച് ഞാനൊരു അരുവിന്ദ അല്പം മുമ്പൊക്കെ പ്രസംഗിക്കാൻ ഒക്കെ തോന്നിയില്ല. അപ്പോൾ നമ്മുടെ വീട്ടുകാര് പേര് കൊടുത്തു ഡോക്ടർ സൂറ എന്ന് സഫിയ ഒറ്റ മരുന്ന് ഒരൊറ്റ മൂലി മരുന്ന് പിന്നെ അവിടെ പോലെ ആ സെക്കൻഡ് ബുദ്ധിമുട്ട് അവിടെ നിന്ന് കുറഞ്ഞു. ഞാൻ ലീലാഫി ആറ് ഗൃഹം ഏഴ് മതിയായ ഏത് രോഗം എനിക്ക് ശിഫ കിട്ടുന്നതാണ്. അപ്പോൾ ഏതായാലും സഫിയാടെ മരുന്നും കൂടി ചേർന്ന് പൂർണ്ണമായി അങ്ങനെ ക്യൂറായി. പിന്നെ മോദി ബഷായി തിരസ്കരിച്ചു. നോക്കട്ടെ. അവർക്ക് പല കാര്യങ്ങളും പറയാം എന്നാഗ്രഹമുണ്ട്. അറിയാൻ വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എല്ലാത്തിനും കൊണ്ട് സമയം ഇത്രയേ ഉള്ളൂ. അഞ്ച് ദിവസം അഞ്ച് മണി അഞ്ചര മണി അഞ്ചര അഞ്ചര മണിക്കൂറെങ്കിലും വേണ്ടി ഒരു വിഷയമായി ഇന്നലെ സംസാരിക്കും. അത് പ്രധാനപ്പെട്ട പല ഭാഗങ്ങളും നമ്മൾ വെട്ടി ഇട്ടാണ് ആ പ്രസംഗം കൊണ്ടുപോകുന്നത്. എന്നതുപോലെ ഇന്നത്തെ വിഷയം അതുപോലെ ഒരു ദിവസം തീർച്ചയായും പൂർണ്ണമായി വേണ്ടതാണ്. അതിന്
അതിൻ്റെ കൂടെ പിന്നെ എന്തെല്ലാം പറയണമെന്ന് ആഗ്രഹമുണ്ട്. അവർക്ക് ആഗ്രഹമാണല്ലോ, സന്തോഷമേ ഉള്ളൂ, കുഴപ്പമില്ല. എല്ലാം കൂടി സമയത്ത് എങ്ങനെ ഒക്കും എന്നുള്ളതാണ്. ഇന്നലെ സംസാരിച്ച വിഷയമെന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇന്നത്തെ പോലെ തമാശയൊന്നും അല്ല. ഇന്നലെ ഇന്നലെ നമ്മുടെ ദീനിൻ്റെ അടിത്തറയാണ് ആ സംസാരിച്ചത്. എല്ലാവരും ഒന്നുകൂടി ഞാൻ ആവർത്തിച്ച് പറയുന്നു, നമ്മുടെ ദീനിൻ്റെ അടിസ്ഥാനം സഹാബത്താണ്. അടിസ്ഥാനം, നമ്മുടെ അടിസ്ഥാനം ഖുർആനല്ലേന്ന് ചോദിക്കുന്നതുകൊണ്ട് നമ്മുടെ അടിസ്ഥാനം ഖുർആനെന്ന് ഉള്ള സംശയമൊന്നുമില്ല. ഖുർആനാണ്, പക്ഷേ ആ ഖുർആൻ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കുന്നതിൻ്റെ ഒരു മെത്തേഡ് ഖുർആൻ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൂടി ശ്രദ്ധിക്കണം. നമ്മുടെ അടിസ്ഥാനം ഖുർആനല്ലേ? അതെ, തർക്കമൊന്നുമില്ല. അതേസമയത്ത് ആ ഖുർആൻ നമ്മുടെ അടിസ്ഥാനമാക്കി പോകേണ്ടത് എങ്ങനെയാണെന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൂടെ ചിന്തിക്കണം. അപ്പോഴേ നമ്മൾ നേരെ വരികയുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ വഴി പിടിച്ചു പോകും. റസൂലുള്ളാഹിക്ക് വഴിപ്പെടണമെന്ന് പറഞ്ഞ അതേ ഖുർആൻ തന്നെയാണ് മുത്തലഖ് മുജ്തഹിദിന് വഴിപ്പെടണമെന്നും പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞത് റസൂലിന് വഴിപ്പെടണമെന്ന് പറഞ്ഞത് എങ്ങനെയാണോ നമ്മൾ അനുസരിക്കുന്നത് അതുപോലെ തന്നെ ഉലുല്ലംബ്രനും വഴിപ്പെടണം. അള്ളാഹു ഏകിയതെടുക്കുകയും അല്ലെങ്കിൽ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന വിഷയത്തിൽ റസൂലിനെ എങ്ങനെ വഴിപ്പെടുന്നു അതുപോലെ ഉലുല്ലംബ്രനും വഴിപ്പെടണം. അവർ പറഞ്ഞു പോയാൽ, അവർ നസ്സായി പറഞ്ഞു പോയാൽ അതിനെ പുനഃപരിശോധിക്കാൻ ആ മതൊക്കെ ഭംഗീകരിച്ചവർക്ക് അധികാരമില്ല. ആണ് മുത്തലഖ് മുജ്തഹിദെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റസൂൽ എന്തെങ്കിലും പറഞ്ഞു തന്നാൽ അതിനെ പുനഃപരിശോധിക്കാൻ നമുക്ക് അധികാരമില്ലാത്തതുപോലെ തന്നെ ദീനിൻ്റെ അയിമത്ത് ഒരു കാര്യം നെസ്സായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പുനഃപരിശോധിക്കാൻ നമുക്ക് അധികാരമില്ല. കാരണം ഖുർആനിൻ്റെ പിൻബലമുള്ളവരാ, അവരെ പിൻപറ്റിക്കോളണം, ഒന്ന് അനുസരിച്ചോളണം. ഖുർആൻ നെസ്സാ. അങ്ങനല്ലാതെ ഈ ഖുർആന്റെ ഈ വലിയ വിധിവിലക്കുകൾ നമുക്ക് എത്താൻ ഒക്കത്തില്ല. അവരില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ശൈത്താനെ പിൻപറ്റി പോകാമെന്ന് ഖുർആൻ പറയില്ലേ? അപ്പൊ അവിടുത്തെ ചുരുക്കം ഉലുള്ളംബ്രനെ കൊണ്ട് ഇന്ത്യയിൽ നിലനിർത്തുക. അത് ഇപ്പോഴത്തെ പതിവല്ല, തൗറാത്തിന്റെ ഇഞ്ചിലിന്റെ ഒക്കെ സ്വഭാവം അതാണെന്ന് ഞാൻ നിങ്ങൾ തെളിയിച്ചു. റബ്ബാനിയുകളെയും ഈ കിതാബിന്റെ ചുമതല, അത് സൂക്ഷിക്കാനുള്ള ചുമതല അവരെ ഏൽപ്പിച്ചിരിക്കുക. എന്നപോലെ പരിശുദ്ധ ഖുർആന്റെ സുരക്ഷിതത്വം സഹാബത്തിന്റെയും ഉലുള്ളംബ്രന്റെയും കയ്യിൽ കിടക്കുകയാണ്. അവരാണ് അതിനെ സൂക്ഷിക്കുന്നത്, നിലനിർത്തണം. അപ്പൊ അതുകൊണ്ട് നേരത്തെ വിഷയം വളരെ ഗൗരവമുള്ളതാണ്. സഹാബത്താണ് സുപ്രീം അതോറിറ്റി എന്ന് പുറത്തു വരുന്നത് പറയാം. അത് സഹാബത്തിന്റെ എൽവിന്റെയോ ഇബാദത്തിന്റെയോ ഒന്നും അടിസ്ഥാനം മുഴുവനല്ല. റസൂലുള്ളാഹി കണ്ടു എന്നുള്ളത് അവരുടെ സ്വേച്ഛത. ഷാഫി ഇമാമിന്റെ എൽവുകളുടെ എത്ര സഹാബി ഉണ്ടാവില്ല എന്നാൽ സഹാബിയുടെ നാടി രോമത്തിന് തൂക്കം ഇവരെ എല്ലാവരും കൂടെ വെച്ചാൽ, മുഴുവൻ ഇമാമികളും കൂടെ വെച്ചാൽ അള്ളാഹു ജയിക്കലുണ്ടോ? ഇല്ല. അത് നബിയെ നേരിട്ട് കണ്ടുപോയി എന്നുള്ളതാണ്. വിശ്വസിച്ചുകൊണ്ട് നബിയെ വിശ്വസിച്ചുകൊണ്ട് നബിയെ അടുത്ത് അല്പസമയമുള്ളപ്പോൾ സിറാജ് മുന്നിൽ വന്ന ആ ലൈറ്റിന്റെ പ്രഭ അതിലേക്ക് പ്രസരിച്ചു എന്നുള്ളതാണ് അവരുടെ മുന്നോട്ട്. അത് മാത്രമല്ല, അവർക്ക് സഹാബത്തിന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാരവാഹികളുടെ കുട്ടികൾ, അവർക്ക് നല്ല ആഗ്രഹമുണ്ട് വഴവ് കേൾക്കുന്നത്, പഠിക്കുന്നതിന് മനസ്സിലാതെ വേറെ ഒന്നും എന്നോട് സംസാരിച്ചതില്ല. എന്തെങ്കിലും ഒരു കുഴപ്പം അവർക്ക് ഉദ്ദേശിച്ചത് അറിയാനുള്ള താല്പര്യം തന്നെയാണ്. അപ്പം നിങ്ങൾ പ്രസംഗം കേൾക്കാതിരുന്ന നിങ്ങൾക്ക് അർത്ഥമാണ്. നിങ്ങളെല്ലാവരും പ്രസംഗമാണെങ്കിൽ ഇരുന്ന് തന്നെ കേൾക്കണം. നിങ്ങൾ അവരെ എന്തെങ്കിലും സഹായിക്കണമെന്ന് അവർ പറഞ്ഞു. എനിക്ക്
പ്രജന പറയാമെന്നില്ല. മുമ്പ് മദ്രസകളും കോളേജുകളും പള്ളികളും ഒക്കെ ഞങ്ങൾ അതിന്റെ ഗൾഫ് ഒന്ന് ഞങ്ങളുടെ തൊണ്ടയാണ് ഒരു കാലത്ത്. ഞങ്ങളുടെ വയലല്ലേ ഗൾഫ്, വയലിൽ കൂടി വേണമല്ലോ മദ്രസയും പള്ളിയൊക്കെ നടത്തണം. ഇപ്പൊ അതില്ല. എന്നാലും കുട്ടികൾ നടത്തുന്ന ഈ വിഷയത്തിൽ നിങ്ങളവരെ സഹായിക്കണം. ഞാൻ അഭ്യർത്ഥിക്കണമെന്ന് പറഞ്ഞു എങ്ങനോട് ഞാൻ അഭ്യർത്ഥിക്കുക, നിങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന്റെ മുമ്പിൽ കാണില്ല എന്നാൽ അത് പറയാം. ഇല്ലാതെ ഞാൻ അങ്ങനെ പറയുന്നെന്ന് പറഞ്ഞെങ്കിലും അവരോടുള്ള എൻ്റെ പ്രത്യേക ഇച്ചിരി കാറ്റ് കിട്ടാൻ എന്താ വിശ്വാസം. എത്ര വയസ്സുണ്ട്? നീ എന്നെ പ്രസവിക്കുന്നതിന് 25 കൊല്ലം മുമ്പ് ഞാൻ വയറു പറയുന്നു. ആ പക്ഷെ അത് ഉണ്ടാക്കുമ്പോനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ അറിഞ്ഞു കൂടെ പറഞ്ഞാൽ മതി. ഞാൻ പ്രസംഗിച്ചെടുത്ത് ഫാൻ വെച്ചിട്ടാണ് പ്രസംഗിച്ചത്. കാഴ്ച ഒന്ന് വയ്ക്കാതെ ബ്ലാക്ക് വർക്കിന്റെ പുറകു വശത്ത് തന്നെ വെച്ചാൽ കാറ്റുണ്ട കിട്ടും, മൈക്കിലൊന്ന് പിടിക്കത്തുമെന്ന്. ഫാൻ ഒന്നാമത് ചൂട് ഏറ്റവും കൂടെ, പിന്നെ ഫാനും കൂടെ അല്ലെങ്കിൽ ഞാൻ പ്രസംഗിക്കാൻ ഇവിടെ ഇങ്ങനെ വിട്ടത്. ഇവിടുന്നിട്ട് മയക്ക് പിടിക്കുന്ന പിടിക്കും അവിടെ ഞാൻ വരുമ്പോൾ അതിന്റെ മറവിൽ നിന്ന് സുഖമായിട്ട് കാറ്റ്. സഹാബത്തിനുള്ള മറ്റൊരു പ്രത്യേകത, ഒന്നാമത് ദിവ്യയുടെ ലൈറ്റ് നേരിട്ടടിച്ചു പോയി, രണ്ടാമത് പ്രാക്ടിക്കൽ നോളജ്, ദീനിന്റെ പ്രാക്ടിക്കൽ നോളജ് കിട്ടിയിട്ടുള്ള സഹാബത്ത് മാത്രമല്ല നബിയുടെ അടിക്കരുത്. എന്റെ സാക്ഷാൽ അല്ലാഹു എന്റെ പ്രതിനിധിയായ നബിയിൽ നിന്ന് പ്രാക്ടിക്കൽ നോളജ് മേടിച്ച ഇന്ത്യ ഒരു സഹാബത്താണ്. തിയറിയും പ്രാക്ടിക്കലും കൂടെ നല്ല വലുത് നമ്മുടെ പരക്കാരന അല്ല. തിയറിയും പ്രാക്ടിക്കലും കൂടെ ഏതാ വലുത്? ആ ശരി, ഈ തിയറി ഒന്നും പഠിക്കുന്ന എഞ്ചിനീയറിംഗ് കോളേജൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് എഞ്ചിനീയർ അല്ലാതെ എഞ്ചിനീയർ അറിയാത്ത ഒരു കാലഘട്ടത്തിൽ ഉണ്ടായത് ആ താജ്മഹൽ അല്ലേ. ഇന്ന് ഈ തിയറി മുഴുവൻ പഠിക്കുന്ന ലോകം മുഴുവൻ തിയറിയുടെ സ്ഥാപനങ്ങളും എഞ്ചിനീയർമാരും ടെക്നോളജി എല്ലാം ഈ വർദ്ധിച്ചിരിക്കുന്ന കാലത്ത് ലോകത്തുള്ള മുഴുവൻ തിയറിക്കാരും കൂടെ ഒരുമിച്ച് കൂടി അഞ്ച് താജ്മഹൽ ഉണ്ടാക്കാൻ ഒക്കും ആയിരുന്നുവെങ്കിൽ, അത് പോസിബിൾ ആയിരുന്നുവെങ്കിൽ 30-49 സംസ്ഥാനങ്ങളുടെ ഫെഡറേഷനാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. 49 സംസ്ഥാനങ്ങളിലും ഒരു അല്ല 39 സംസ്ഥാനങ്ങളിലും ഓരോ താജ്മഹൽ ഉണ്ടാക്കുമായിരുന്നു അമേരിക്ക. അത് മഹാലാണ്, സാധ്യമല്ല. അന്ന് തിയറി എന്ന ശബ്ദം ഒരു ആരും അറിയുന്നവരല്ല. അച്ഛനപ്പന്മാരത് കണ്ട് പ്രാക്ടിക്കൽ ശീലിച്ച് പരിശീലിച്ച ആശാരിമാരുണ്ടാക്കുക അല്ലേ. ഇത് നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ വസൂലുമായി നിന്ന് ദീനിന്റെ പൂർണ്ണമായ രൂപം ജനങ്ങൾക്ക് പഠിപ്പിക്കുകയും വഴി അള്ളാഹുവിന്റെ പ്രത്യശാസ്ത്രം പൂർത്തിയാക്കാൻ വേണ്ടി വായിക്കാൻ വസൂലിന്റെ അടുത്തുനിന്ന് പ്രാക്ടിക്കൽ നേടിയവരാണ് മഹാമന സഹാബ. അവരെക്കാൾ ഉത്തമമായത് മുസ്ലിം ലോകത്തുണ്ടാകുന്ന മഹാലാണ്, ഉണ്ടാകാൻ പാടില്ല. അപ്പോഴൊരു മുസ്ലിം സമൂഹത്തിന്റെ യഥാർത്ഥ അതോറിറ്റി സഹാബത്തിന്റെ നടപടിക്രമങ്ങളാണ്. ആ സഹാബത്തുമായിട്ട് എത്ര ശതമാനം നോക്കി പിൻപറ്റാൻ കഴിഞ്ഞു, അവിടെയാണ് വലിപ്പത്തിന്റെ സ്റ്റെപ്പ്. താപനീയങ്ങൾക്ക് 90% പിൻപറ്റാൻ കഴിഞ്ഞതാണ് സഹാബത്തിനെ. താപനീയങ്ങൾക്ക് 80% പിൻപറ്റാൻ കഴിഞ്ഞതാണ്. അങ്ങനെ പുറകോട്ട് പോകുന്നതോറും സഹാബത്തിന്റെ ആ മാറ്റ് നമുക്ക് കുറഞ്ഞു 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 വരികയാണ്. സിറാജ് മുനീർ എന്ന ലൈറ്റിന്റെ കുറച്ച് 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 പുറന്നോട്ട് വരികയാണ് മുന്തിയവരും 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 കറണ്ട് നല്ലവരാണ്. സഹാബത്തിലേക്ക് അടുക്കുന്നതോറും ആ പദവി കിട്ടും.
ഇതാണ് സഹാബത്ത് റളിയല്ലാഹു അൻഹു നബിയുടെ അടുക്കൽ നേരിട്ട് പ്രാക്ടിക്കൽ നേടിയവർ. അവരെക്കാൾ ഉത്തമമായ ഒരു മുസ്ലിം ലോകത്തുണ്ടാകാൻ പാടില്ല. ഇത് വെറും യുക്തിയും ബുദ്ധിയും കഥയുമോ എല്ലാം ഒത്തു കിടക്കാറുണ്ട്. അതുകൊണ്ടാണ് അവരെ ആരെ പിന്തുണച്ചാലും മതി, നിങ്ങൾ സ്വർഗം നിങ്ങൾക്ക് ഉറപ്പാണ്. അതിന് ഞാനൊരു ഉദാഹരണവും പറഞ്ഞു. അപ്പൊ സഹാബത്തിൽ തെറ്റുപറ്റത്തില്ല. മദഹബ് റസൂലുള്ളാഹിയുടെ മദഹബ് വേറെയാണെന്ന് ചോദിച്ചാൽ വില്ലന്മാരുണ്ട് നമ്മുടെ കൂടെ. ഇവിടല്ല എല്ലായിടത്തും ചോദിക്കുന്നതായിരുന്നു റസൂലുള്ളാഹിയുടെ മദഹബാണ്. റസൂലുള്ളാഹിയിലേക്ക് ചെന്ന് ചേരുന്നതിന് നബിയുടെ നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്നതിനുള്ള മാർഗമായി മദഹബ്. മദഹബിന്റെ വഴിയ നബിയിലേക്ക് എത്തിച്ചേരുന്നതിന് ഉത്തരപ്രദേശീയങ്ങൾ കാണിച്ചു തന്ന വഴിയ. അതിന് റസൂലുള്ളാഹി മദഹബിൽപ്പെട്ടാന്ന് ചോദിക്കുന്നത് ഒന്നും അത് അതിനെ പറ്റി ഒന്നും ചിന്തിക്കാതെയും മനസ്സിലാക്കാതെയും പറയുന്നു. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഇന്നലെ ഞാൻ എനിക്ക് വിവരിക്കാൻ പറ്റില്ല. സഹാബത്തിനെ പറ്റി പറഞ്ഞപ്പോഴേ സമയം വളരെ കുറച്ചാണ്. അപ്പൊ അങ്ങനത്തെ സഹാബത്താണ് നമ്മുടെ സുപ്രീം അതോറിറ്റി. റസൂൽ സഹാബത്തിന് എത്ര പ്രശ്നം പിൻപറ്റാൻ കഴിയും, അവിടെയാണ് വിജയം തോന്നി. നബിയെ പൂർണ്ണമായിട്ട് പിൻപറ്റാൻ സാധ്യമല്ലല്ലോ. നബിയുടെ നടപടിക്രമങ്ങളെ പൂർണ്ണമായിട്ട് നമ്മൾ പിൻപറ്റാൻ നമ്മൾ ജീവിതം തന്നെ പോകും. സഹാബത്തിനെയാണ് പിൻപറ്റാൻ പറഞ്ഞിരിക്കുന്നത്. അവരെ ആരെ പിൻപറ്റിയാലും മതി, ഞാൻ പ്രാക്ടിക്കൽ എന്നിൽ നിന്ന് ശീലിച്ചവരാണ്. അത് നമ്മൾ മനസ്സിൽ വെച്ചോളാം. എല്ലാം അവരെ നമ്മൾ പിടിച്ചു പാലരി എന്ന എന്ത് ചെയ്താലും തപസ്സു ചെയ്താലും വിശ്വാസം ചെയ്താലും അവരെ എന്ത് ചെയ്താലും നമുക്ക് വിജയമാണ്. അത് ഞാൻ ഇന്നലെ തന്നെ ബാക്കിയായിട്ട് നിങ്ങളോട് ഓർത്തു. ഇതുപോലെ ഓരോന്ന് ഓരോന്ന് ഞാൻ ഓർത്തു പറയാൻ ഒരുപാട് വിഷയമുണ്ട് ഇന്നലത്തെ. അതുകൊണ്ട് മദഹബില്ലാത്ത ഒരു ജീവിതം ഈ സഹാബത്തിലേക്കും അവരുടെ നടപടിക്രമത്തിലേക്കും അവരുടെ സാഹചര്യ തെളിവുകളിലേക്കും കടന്നു ചെല്ലാൻ മദഹബില്ലെങ്കിൽ സാധ്യതയാണ്. മദഹബ് ഒരുപാടുണ്ടായിരുന്നു, പക്ഷേ നാല് മദഹബ് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ, മറ്റുള്ളവരെല്ലാം ഇടയ്ക്ക് നിന്ന് മുറിഞ്ഞുപോയി. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത് രാജൂറ്റു തഖ്ദീദു മാദൽ മദാഹിബൽ അർബഅത്ത വലൗ വാഫഖ ഖൗല സ്വഹാബത്തി വൽ ഹദീസ സ്വഹീഹ വൽ ആയ فالخارج عن المذاهب الأربعة ضال مضل وربما أضاف ذلك إلى الكفر لأن الأخذ بمظاهر الكتاب والسنة من أصول الكفر سأقول لنا يو تربك هذا أبيست في الدير ولا تشغطي كما إذا العالم يو إبراهيم برأينا العالم إني أنا لقولي إني أنا لقولي ഞങ്ങളില്ലേ ദീനിന്റെ പ്രവർത്തകർ, ഞങ്ങളെപ്പോലല്ല അവര്. ഒരിറ്റ് വെള്ളത്തിനോ ഒരു വറ്റിനോ വേണ്ടി അവരാരും ഒന്നും പറയില്ല. തൊള്ളായിരത്തിൽ പരം ഗ്രന്ഥങ്ങൾ ഇമാമ ഹസാരി രചിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. ഒരു 300 കിതാബിന്റെ പേര് ബുഖാരിയുടെ ശറഹ് ഫത്വുൽബാരിയുടെ തലക്കൽ കാണാം. ഒരു 300 കിതാബിന്റെ പേര്, അതിൽ ഒരു കിതാബാണ് കേട്ടി ആ ഒരു ഉമ്മത്തി. അത് മലയാളത്തിൽ കൊണ്ടുവന്നപ്പോൾ 36 വോളിയും മലയാളത്തിൽ എനിക്ക് ആവന പുസ്തകം അയച്ചു. ഒരു പുസ്തകം ഒരു കിതാബാണ് 36 വോളിയും മലയാളത്തിൽ. എന്നിട്ട് വായിച്ചവർ പറയുന്നു യഹിയ എവിടെ, പരിഭാഷ എവിടെ. അങ്ങനത്തെ എഴുതിയ പോലെ അതിനേക്കാൾ കൂടിയതും കുറഞ്ഞതുമായ 1000 ഗ്രന്ഥങ്ങൾ രചിച്ച ഇമാം ഹസാരി ഒരിറ്റ് വെള്ളത്തിനോ ഒരു വറ്റിനോ ഒരു പൈസയ്ക്ക് വേണ്ടിയാണോ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചത്? അല്ല. അവരുടെ കറാമത്തല്ലാതെ മറ്റൊന്നുമാണോ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. അവരാരും ഔലിയാക്കളല്ലെങ്കിൽ പിന്നെ ഔലിയാന്ന് പറഞ്ഞ സാധനം ഭൂമിയിലുണ്ടോ? നിങ്ങളൊന്ന് ആലോചിക്കണം. എഴിയാന്ന് പറഞ്ഞ ഒരൊറ്റ കിതാബ് 4 ഓളയും ആണെങ്കിലും അതിന്റെ വ്യാഖ്യാനം 10 ഓളയുമാണ്. ഈ വർണ്ണമുള്ള 3 കിലോ വീതം തൂക്കമുള്ള 10 ഓളയ വായിച്ച അങ്ങനത്തെ എഴിയാമുദ്ദീന്റെ അക്ഷരം എന്ന് പറഞ്ഞാൽ മൈക്രോസ്കോപ്പിച്ച് എന്തോന്ന് മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാലും അത്ര ചെറിയ അക്ഷരമാണ്. അതൊരു എഴിയ
ആ എഴുതിയ മാത്രം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അന്ന് ഇന്നത്തെ പോലെ ഒരു പേനയുടെ ഭാഗത്ത് മനുഷ്യ നിറച്ചു, ഒരു മേശയിലടിച്ച് കിടക്കുന്ന കസേരയിൽ ഇരുന്ന് മേശയുടെ കുറച്ച് നേരം കയ്യും കുത്തി ഇങ്ങനെ ഇരുന്ന് നിവർന്നിരുന്ന് ഫാനും ഇട്ടുകൊണ്ടിരുന്നു പുസ്തകം എഴുതുന്ന സ്വഭാവം അന്നില്ല. അന്ന് നിലത്ത് വിരിച്ചിരിക്കുന്ന ഒരു വിരിപ്പിന്റെ പുറത്ത് മുട്ടലയിൽ ആകെ കുത്തിക്കൊണ്ട് ഒരു മുളക്കഷ്ണവും അതുപോലത്തെ ഒരു സാധനവും മഷിവരനിരിക്കുന്ന ആ മഷിയുടെ അകത്ത് ഈ കലമൊക്കി എഴുതുന്ന പതിവേ അന്നുള്ളൂ. ഇത് നമ്മളെല്ലാം ഓരോന്നും ചിന്തിക്കേണ്ടതാണ് അല്ലെ? എങ്ങനല്ലേ ഒരു മുക്കിങ്ങനെ മുക്കിയാൽ എത്ര അക്ഷരം എഴുതാൻ കഴിയും? പേന പോലെ അഞ്ചോ ആറോ മണിക്കൂർ എഴുതാനും പോകും. ഒരു മുക്കിങ്ങനെ മുക്കിയാൽ രണ്ടോ മൂന്നോ നാലോ അക്ഷരം എഴുതാം. അങ്ങനെയാണെങ്കിൽ ഒരു എളിയ എഴുതി തീരുന്നതിനുള്ളിൽ എത്ര കോടി പ്രാവശ്യം ഈ മഷിവരനയിൽ ഇമാം മുസ്താലി തങ്ങൾ മുക്കിയിരിക്കണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതുപോലെ ആയിരം ഓടിരിക്കട്ടെ, മുന്നൂറ് കിതാബ് ബുഖാരിയുടെ സിറഹിൽ എഴുതിയിരിക്കും. ആ മുന്നൂറ് കിതാബ് ബഹുമാനപ്പെട്ടവർ ഈ തൂവല് അല്ലെങ്കിൽ മരക്കഷ്ണം ഈ കുപ്പിയിടാത്ത മഷ്കുപ്പിയിടാത്ത മുക്കി ആ മനുഷ്യൻ രചിച്ചിട്ടുണ്ടെങ്കിൽ വേദമോ പുരാണോ ഇതിഹാസമോ അല്ല നമ്മുടെ മുമ്പിൽ ഇരിക്കുക സാധനം. ആൾക്ക് വേദം ഒരു യുക്തി വാങ്ങിക്കുക അതൊക്കെ ഇരിക്കുന്നു. ആ ഒരൊറ്റ വിചാരം ഒരൊറ്റ കാര്യം ഒരു ബുദ്ധിജീവി അങ്ങോട്ട് ആലോചിച്ച് നോക്കിയാൽ വാ നമ്മൾ അന്ധം വിട്ട് അമ്പരം അന്താളിച്ചു ഇതെങ്ങനെ സാധിച്ചു? ഒരു തനിച്ച് കാണിപ്പിയുള്ളി കറാമത്ത് ഈ പല ഈ ശൈലി മുഴുവനും ഹാലിസ്വന്റെ ഒതിഹില്ല പടച്ചോന്റെ ഒതിഹല്ലാതെ മറ്റൊന്നും ഉദ്ദേശിക്കുന്നവരല്ല. അവരാണ് ഈ പറയുന്നത് ഒരാഴ്ച തഖ്‌ലീദ് മദാഹിബ് അർബഅത്ത്. ഈ പറഞ്ഞ ഉസ്താദ് ഇമാമും ഇമാം ഷാഫി തങ്ങളുടെ മതഹബിൽപ്പെട്ട ആളാണ്. ഔസുറുള്ള സുൽത്താനുൽ ആരിഫീൻ സയ്യിദ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഷാഫി മദഹബ് അനുസരിച്ച് ജീവിക്കുന്ന ആളാണ്. വേണ്ട ബുഖാരിയുടെ ഹദീസ് ഉണ്ടോ ബുഖാരിയുടെ ഹദീസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നവർ ഇമാം ബുഖാരി ഷാഫി മദഹബുകാരനാണ്. ഇതെല്ലാം കാര്യങ്ങളുടെ കെട്ടഴിച്ച് മനസ്സിലാക്കാതെ എന്തെങ്കിലും അങ്ങ് ഒന്നുമ്മ പറഞ്ഞ് എനിക്ക് ആരോ ഇവരോടൊന്നും ഇതൊന്നും ഒരു നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ഇതൊക്കെ ഒരു ശത്രുതയും വൈരാഗ്യത്തിന്റെയും വിഷയമാണ്. നമ്മൾ എന്തെങ്കിലും ഒന്ന് ധരിച്ചു നമുക്ക് അതിന് വേണ്ടത്ര അറിവ് കിട്ടാത്തതിന്റെ വിഷയ തെറ്റായിട്ട് നമ്മളും ധരിച്ചു. അതിനെപ്പറ്റി ആരെങ്കിലും ചർച്ച ചെയ്യുമ്പോൾ അത് ശ്രദ്ധിച്ചു കേൾക്കുക. നമ്മുടെ ഭാഗം തെറ്റാണെങ്കിൽ ആ എനിക്ക് തെറ്റുപറ്റി ഇപ്പം മനസ്സിലായെന്നുള്ള സ്വന്തോടത്തോടു കൂടി ഇറങ്ങിപ്പോകുക അല്ലേ? അതല്ല എന്റെ സംശയം തീർന്നില്ലെങ്കിൽ വീണ്ടും സംശയം തീർന്നില്ലെന്ന് പറയുക. അത് ഒരേ കാര്യത്തിൽ രണ്ടഭിപ്രായമുള്ള സഹോദരങ്ങൾ രണ്ടുപേരും കൂടെ അടുത്തിരുന്ന് എന്തുകൊണ്ട് കേട്ടുകൂടാ? ഇതേതാണ്ട് കുടുംബപരമായിട്ട് വസ്തുവോ വകയോ വാപ്പായ കൊല്ലയോ ഉമ്മായ കൊല്ലയാണ്ടൊക്കെ ചെയ്ത വൈരാഗ്യത്തിന്റെ അനുഭവത്തോടുകൂടി ഞാൻ മധുബന്റെ ക്ലാസ് എടുത്ത് എന്റെ രാജ്യത്ത് ഞാൻ പറയുന്ന സ്കൂളില് അഞ്ചര മണിക്കൂർ എല്ലാവരും വരെ പറഞ്ഞു സാഗര ഇനത്തിൽപ്പെട്ട എല്ലാം എത്ര മുന്നൂറ് ജാതി ഉണ്ട് എല്ലാവരും വന്നിരിക്കാൻ പറഞ്ഞു സുന്നികളുടെ എല്ലാവരും വന്നില്ല ശരിക്കും കേട്ടു ഒരു അസ്വാരസ്യം ഇല്ലാതെ എല്ലാവരും ഇറങ്ങിപ്പോയി. സുഹൃത്തുക്കളുടെ രണ്ടഭിപ്രായക്കാരുണ്ട്. എന്നിട്ട് ഇന്ന് അവന് ഒരാൾക്ക് ഒരു കാലിന് ദോഷം വരുന്നത് ഞാൻ പറയുമ്പോൾ ഞാൻ മുട്ടുകൊണ്ട് അങ്ങോട്ട് തള്ളും, അയാൾക്ക് ഗുണം വരുന്ന ചില കാര്യം പറയും ഇങ്ങോട്ട് തള്ളും. അവര് സദസ്സിലിരുന്നു രണ്ടും രണ്ടഭിപ്രായക്കാരാ. എന്തിനോട് തമ്മിൽ തന്നെ തലകീറാനും ആ ജന്മശം മോർട്ടൽ എനിമീസിനെ ശത്രുക്കളായിട്ട് ഇത് ഹക്ക് മനസ്സിലാക്കാനുള്ള ശ്രമമല്ലേ നടക്കുന്നത്? ഹക്ക് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിനിടയ്ക്ക് ഇങ്ങനെ ശത്രുത ഇങ്ങനെ വൈരാഗ്യം. അതുകൊണ്ട് ശ്രദ്ധിച്ച് കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒരാഴ്ച തഖ്‌ലീദ് മായതൽ മദാഹിബുൽ അർബഅത്ത് നാലാലൊരു മദ്ഹബിനെ അല്ലാതെ പിൻപറ്റാൻ ജാജിയല്ല, വേറെ മദ്ഹബ് ഇല്ല. റസൂലുള്ള സ്വഹാബത്തിന്റെ നടപടിക്രമങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്ത മറ്റൊരു റിപ്പോർട്ടും ഇല്ല. അതുകൊണ്ടാണ് ഈ നാലാലൊരു മദ്ഹബിനെ അല്ലാതെ പിൻപറ്റാൻ സാധ്യമേ അല്ല, ജാജിയാണ്. ഒരു വാഫഖ് ഖൗല സ്വഹാബത്തി വൽ ഹദീസ് സഹീഹ് വൽ ആയ
നീ എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചു ദീനിൽ, അത് ഖുർആനോട് യോജിച്ചിരിക്കുന്നു എന്ന് നിനക്ക് തോന്നിയാലോ? ഹദീസിനോട് നിന്റെ ഈ കണ്ടുപിടുത്തം ഹദീസിനോട് യോജിച്ചെന്ന് നിനക്ക് തോന്നിയാലോ? സഹാബത്തിന്റെ വാക്കിനോട് യോജിച്ചു, നിന്റെ കണ്ടുപിടുത്തം യോജിച്ചിട്ടുണ്ടെന്ന് നിനക്ക് തോന്നിയാലോ? അങ്ങനെ ഖുർആനോടും സഹാബത്തിന്റെ വാക്കിനോടും ഹദീസിനോടും നിന്റെ കണ്ടുപിടുത്തം യോജിച്ചു എന്ന് നിനക്ക് തോന്നിയാലും മതി കൂടാൻ പാടില്ല. അങ്ങനെ നിനക്ക് തോന്നിയായിരിക്കത്തില്ല കാര്യം. നീ 1500 കൊല്ലം കഴിഞ്ഞ് നിനക്ക് തോന്നിയതല്ല കാര്യം. ഷാഫിമാമെന്ന് പറയാൻ 100 സ്ഥാപിതാപേയാണ്. ഇമാമുലേമോ അബൂ ഹനീഫത്തിൽ പോയി സഹാബത്തിനെ കണ്ട് ദീന് നബി എങ്ങനെ കാര്യം ചെയ്യുന്നു കണ്ട് മനസ്സിലാക്കിയവരായി രേഖപ്പെടുത്തിയിരിക്കുന്നു. പറഞ്ഞാൽ മനസ്സിലാകുന്നു. അത് കഴിഞ്ഞ് 1500 കൊല്ലം കഴിഞ്ഞ് നമ്മൾ രേഖപ്പെടുത്തുന്ന രേഖയും അതുമായിട്ട് അലർത്തിക്കാൻ പോകുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞ ഉദാഹരണം നിങ്ങൾ ഓർക്കണം. തരാവിടാന്ന് പറയാൻ തരത്തില്ലെന്ന് അർത്ഥം വരും. ഒട്ടും മോശമല്ലെന്ന് പറഞ്ഞാൽ വളരെ കുഴപ്പക്കാരനാണെന്ന് അർത്ഥം വരും. അതൊക്കെ സാഹചര്യത്തിന്റെ അർത്ഥമാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് ആ സാഹചര്യം മനസ്സിലാക്കി രേഖപ്പെടുത്തുന്നവരാണ് ദീനിന്റെ അയ്മത്തുകൾ. അങ്ങനെ പലരും 1000 കണക്കിന് ആളുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള അതൊന്നും സ്വീകരിക്കാൻ സുന്നികൾ തയ്യാറല്ല. പറഞ്ഞു മനസ്സിലാക്കണം. കാണുന്നതെല്ലാം ബിംബത്തിന്റെ സുന്നികൾ. ഖുർആന്റെ നസ് കൊണ്ട് ബിംബറ്റിക്കോളാൻ കൽപ്പനയുള്ള ദീനിന്റെ അയ്മത്തുകളുടെ അഭിപ്രായമേ സുന്നികളുടെ അഭിപ്രായമായി സ്വീകരിക്കുള്ളൂ. അതിനെ ബിംബറ്റിക്കൊണ്ട് പറയുന്നത് ഓ ഇമാമിനെയും ഹസാനിമാമിനെയും ഒക്കെ ഞങ്ങൾ ബിംബറ്റുക. അവർ മദ്ഹബിലിട്ട് തൂക്കി ഒപ്പിച്ചാണ് അവർ പറയുന്നത് ഇമാമിനെ ഓ ഇപോലത്തെ ആൾക്കാർ. ഏതെങ്കിലും ഒരു കാര്യം കൊണ്ട് പറഞ്ഞിട്ട് പറയും ഹാസുൽ മദ്ഹബിന ഇതാണ് നമ്മുടെ മദ്ഹബ്. ഇങ്ങോട്ട് വന്ന് സുയൂത്തി തുടങ്ങിയ മഹാന്മാരായ ആൾക്കാരെല്ലാം അവരഭിപ്രായം പറഞ്ഞിട്ട് ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ നമ്മുടെ മദ്ഹബ് എന്ന് പറയുക. കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? അപ്പം ഒരു ഖുർആനോടും സഹിയായ ഹദീസിനോടും ആയത്തിനോടും നിന്റെ അഭിപ്രായം യോജിച്ചെന്ന് തോന്നിയാലും അത് പറഞ്ഞ് കേട്ടോളാം. എന്തുകൊണ്ട് ഖുർആന്റെയും ഹദീസിന്റെയും പ്രത്യക്ഷാർത്ഥം പിടിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നത് കുഫ്രിയത്തിന്റെ നടപടിയാണ്. മദ്ഹബ് വിട്ട് പുറത്തു പോയിക്കൊണ്ട് കാര്യം ചിന്തിക്കുന്ന വാജ്ലും മുതലും കുഫ്രിയത്തിലേക്ക് ചിലപ്പോൾ ചേർത്ത് കളയും. ഇതൊക്കെ ആരായി വരുന്ന ചെയ്യും? മദ്ഹബിന്റെ ഇമാമികളെ തോന്നിയ വശം പറയുക. ഓ എന്ത് മദ്ഹബ്! ഷാഫിഇമാമിന്റെ മദ്ഹബിലുള്ള കുറവുകളെല്ലാം കുറ്റങ്ങളെല്ലാം കണ്ടുപിടിച്ച് എഴുതുന്ന ആൾക്കാരുണ്ട് ഇക്കാലത്ത്. എന്ത് ഞാനൊന്നും പറയത്തില്ല. വിവരമില്ല, പാവങ്ങൾ ബുദ്ധിയില്ല, അങ്ങ് വിട്ടിരിക്കുക. അതേസമയത്ത് ഇമാം ഷഹറാനി തങ്ങൾ സമയത്ത് ഞാൻ കേട്ടു എന്ന് പറയുന്നു. മൂപ്പര് പറയും ഇയാക്കുമെന്ന് ബാധിറു കൗലി മുജ്തഹിദ് എല്ലാ വഅദ യഖാതതിക്കും ബി അദില്ലതി ശരീഅതി കുല്ലഹ വ മഅരിഫതിക്കും ബി റിവാത്തിൽ അറബില്ലതി ഇഹ്തവത അലൈഹ ശരീഅതു വ മഅരിഫതിക്കും ബി റിവാത്തി ബി ഇതെല്ലാം കൂടെ എനിക്ക് കിട്ടിയാൽ പറയാന്ന ശരിയാക്കുന്ന മുഴുവൻ രേഖകളും ഇമാമിങ്ങൾക്ക് കിട്ടിയതുപോലെ നിന്റെ കയ്യിൽ ഒതുങ്ങിയെങ്കിലേ അദ്ദേഹത്തിനെ പറ്റി എന്തെങ്കിലും അഭിപ്രായം പറയാറുള്ള അദ്ദേഹത്തിന്റെ ഇമാമിങ്ങളെ പറഞ്ഞ് ശരിയല്ലെന്നോ അങ്ങനെ പറ്റിയില്ലെന്നോ പറയണമെങ്കിൽ ഈ ഇമാമിങ്ങൾക്ക് കിട്ടിയതുപോലെ എല്ലാ ഭാഗത്തെ യഥാർത്ഥത്തിക്കും പോയി അതില്ലത്തെ ശരിയാക്കി കൊല്ല ശരിയാക്കിന്റെ മുഴുവൻ അതില്ലത്തും ഇവന്റെ കയ്യിൽ ഉണ്ടാകണം രേഖകളും. എന്നാലിവിടെ നിൽക്കൂടും അന്നത്തെ ബുദ്ധിയും കഴിവും ഇന്നുണ്ടാകണം, അതുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ മദ്ഹബ് എന്ന് പറയുന്നത് നബി റസൂലിന്റെ സഹാബത്തിന്റെ നടപടിയിലേക്ക് ചെന്ന് ചേരാനുള്ള വഴിയാണ്.
റസൂൽ ഏത് മദ്ഹബിലായിരുന്നു, സഹാബി ഏത് മദ്ഹബിലായിരുന്നു ചോദിക്കാം, വരട്ടോ. ഞാൻ അത് നേരത്തെ വാക്കിയായിരുന്നു. പിന്നെ സഹാബത്തിനുള്ള പ്രത്യേകത നബി ഫിക്ക് നേരിട്ട് പ്രാക്ടിക്കൽ നേടിയതാണ്. അതിനേക്കാൾ ഉചിതമായ ഉത്തമമായ ഒരു ഇസ്ലാമിക് നടപടി ഭൂമിയിൽ പിന്നെ ആർക്കും കഴിയില്ല. അതിന് തെളിവ് താജ്മഹൽ ഉണ്ടാക്കാൻ നിനക്ക് കഴിയുമെന്ന് പിന്നെ പറയാം. താജ്മഹൽ ഉണ്ടാക്കിയിട്ട് എന്ന വർത്താനം പറയാം പോലെ. അതിന് മുമ്പ് അത് ശേഷം പറഞ്ഞാൽ പോലെ താജ്മഹൽ ഇതുപോലെ തിയറി ഒന്നും പഠിച്ചുണ്ടാക്കിയാലേ ഒന്നും പ്രാക്ടിക്കലാണ്. ഇനി എന്നാ നമ്മുടെ വിഷയം? ആ ഇപ്പൊ എന്തൊക്കെ പറയാൻ തോന്നും? ഇപ്പൊ തന്നെ റസൂലുള്ളാഹി അവഹേളിച്ചെന്ന് പറഞ്ഞ എന്തൊക്കെ കുഴപ്പം അതാണ്ട്. അതിനെപ്പറ്റിയൊക്കെ ഇവിടെ പ്രസംഗിക്കണമെന്ന് എനിക്ക് തന്നെ ഉദ്ദേശമുണ്ട്. പലരും പറയുകയും ചെയ്യുന്നു പ്രസംഗങ്ങൾ, എവിടെയെങ്കിലും ആരും കുഴപ്പത്തിനൊന്നും പോകണം. വെറും ഒരു പത്രക്കുറിപ്പിൽ കൂടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രസ്താവനയിൽ കൂടിയോ മാത്രം മറ്റുള്ള രാജ്യങ്ങൾ പ്രതിഷേധിക്കുന്നതിനോട് സഹാനുഭൂതി കാണിക്കേണ്ട കാര്യമേ ഉള്ളൂ. ഒരു കാർട്ടൂൺ വരച്ചു അതുകൊണ്ട് വാടിപ്പോകുന്ന നില വ്യക്തിത്വമാണ് റസൂലിന്റെ സഹാബത്തിന്റെ. അതാണ് അങ്ങനെ നമ്മൾ ഇത്രയും എപ്രകാരം കാണിച്ചാൽ കാർട്ടൂണിനോടുകൂടി നബിയുടെ എല്ലാം തകരും എന്തിനേ? അർക്കന്റെ രശ്മി തടയുവാൻ ഇരുൾ ഉദ്യമിക്കുകയില്ല. എന്നാ വെറും വിവരം വന്നത് സൂര്യന്റെ പ്രകാശത്തിൽ തടയാൻ കാരണങ്ങൾക്ക് സാധിക്കുമോ? അതാണോ ഇത്? സൂര്യന് അതിന്റെ മണ്ഡലത്തിലല്ലേ പ്രകാശിക്കാൻ കഴിയൂ? അതിന്റെ മണ്ഡലം വിട്ട് അപ്പുറത്തോട്ട് അതിന് പ്രകാശം ഇല്ലല്ലോ. ഇതാണോ? ഇതങ്ങനല്ല. സമ്മാദു ഹബീബം വഹലീലം വഹമീദാ قد مكنه الجلسة فوق الكرسي عظم بنبي حرمي مدني قد خص بما لا هو في كل نبي أتاه لواء ومقاما محمودا قد مكنه الجلسة فوق الكرسي كرسي نقول ഇരിപ്പിടമുണ്ടാക്കിയ രവിയെന്ന. അങ്ങനത്തെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആർക്കും ദുർബലപ്പെടുത്താൻ ഒക്കില്ല. ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് ഇതുപോലൊരു പുസ്തകം ഒരു സാഹിബ് എഴുതി, അത് ഇന്ത്യൻ ടെക്സ്റ്റ് ബുക്ക് കമ്മിറ്റി അംഗീകരിച്ചു. ഇവിടെ സ്കൂളിൽ പഠിക്കാൻ വന്നപ്പോഴാണ് കാണുന്നത്. അന്ന് ഞാൻ അൽഫിയ പോകുന്ന കാലത്ത് ഞാൻ അതിനെതിരെ പ്രസംഗിക്കാനൊക്കെ പോയത്. അതിവിടെ പ്രസംഗവും വേളം ഉണ്ടാക്കിയത് ഇവിടുത്തെ കുട്ടികളെ പഠിപ്പിക്കാൻ പുസ്തകം കൊണ്ടുവന്നുകൊണ്ടാണ്. അവിടെ അവനങ്ങനെ പുസ്തകത്തിന്റെ പേരിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. 50 കൊല്ലം മുമ്പുള്ള സംഭവമാണ് ആണെങ്കിൽ ഇതാണ് ഇൻസിഗ്നിഫിക്കന്റ് സേഫർ ഇന്ന് അനിമ്പോർട്ടന്റ് വേൾഡ് എന്ന്. അപ്രധാനമായ ഒരു ലോകത്തിൽ നിസ്സാരമായ ഒരു പൂജ്യം എന്നാണ് എനിക്ക് പേര് കൊടുത്തത്. ആ പുസ്തകം കൂടി ഗവൺമെന്റ് കണ്ടുകെട്ടി. ഇന്ത്യയിൽ അതൊക്കെ നടക്കുമല്ലോ. ഇന്ത്യയെപ്പോലെ ഒരു ഒരു രാജ്യം ഒരു മതവിശ്വാസി വിശ്വസിക്കാൻ മുസ്ലിങ്ങൾക്ക് നമ്മുടെ രാജ്യം പോലെ നമ്മുടെ വിശ്വാസ അനുഷ്ഠാന ആചാരങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കാൻ ഭൂമിയിലെ രാജ്യവും വേറെ ഇല്ല. ഉണ്ട് നിന്നെ എന്നെ ധരിപ്പിക്കാനും നിങ്ങൾക്ക് കഴിയില്ല. ഇസ്ലാമിന്റെ ചിട്ട അവന്റെ വിശ്വാസാനുഷ്ഠാന ആചാരം, അത് മോറാലിറ്റിക്കോ അല്ലെങ്കിൽ പബ്ലിക് ഇടുന്നതിനോ ഒന്നും കേടുവരുന്നൊന്നും ഇസ്ലാമിലില്ല. ഓൾ പേഴ്സൺസ് ആർ ഈക്വലി എൻറൈറ്റഡ് ടു ഫ്രീഡം ഓഫ് കോൺഷ്യൻസ് ആൻഡ് ദ റൈറ്റ് ടു ഫ്രീ ടു പ്രൊഫസ് പ്രാക്ടീസ് ആൻഡ് പ്രൊമൽക്കേറ്റ് റിലീജിയൻ എന്ന് എഴുതി വെച്ചിരിക്കുന്നതിന് തൊട്ട് മുമ്പ് ധാർമ്മികതയ്ക്കോ പൊതു സുരക്ഷിതത്വത്തിനോ കേടുവരുന്ന നിലയിലുള്ള മതവിശ്വാസം കൊണ്ടുവന്നാൽ അത് ഗവൺമെന്റ് തടയും. സ്കൂൾ ബന്ധമില്ലാതെ നഗ്ന സ്നാനം പെണ്ണുങ്ങളും ആണുങ്ങളും കൊണ്ട് നൂൽബന്ധമില്ലാതെ കുളിക്കുന്ന മതവിശ്വാസമാണെന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് സമ്മതിക്കത്തില്ല. അതുപോലെ നമ്മൾ വെട്ടുംകുത്തും നടത്തുക, വെട്ടുംകുത്തും നടത്തി ആളുകൾ ആകുമ്പോൾ എന്താ ഐ പി സി 3 വർഷത്തെ കേസെടുക്കും. അതെ, വെട്ടുംകുത്തും കണ്ട ആളുകൾ മരിച്ചുമായാലും ഐ പി സി 3 വർഷത്തെ അനുസരിച്ച് ഗവൺമെന്റ് കേസെടുക്കും.
മതവിശ്വാസത്തിന്റെ പേരിൽ അത്തരം കുഴപ്പങ്ങളും ചെയ്യാൻ പാടില്ല. ബാക്കി എല്ലാ സ്വാതന്ത്ര്യവും ഈ മതത്തെ വിശ്വസിക്കാനും അത് ആചരിക്കാനും അത് പ്രചരിപ്പിക്കാനും ഞാൻ പ്രപ്പക്കല്ലോ. പൂർണ്ണ സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നൽകിയിട്ടുണ്ട്. അത് ചെയ്യുന്നതിന് വിരോധമോ വെറുപ്പോ ഇല്ലാത്ത ഒരു സമൂഹവുമാണ് ഇവിടുത്തെ ഭാരതീയ. ഇസ്ലാമി രാജ്യത്ത് വരുന്നതിന് മുമ്പുള്ള ഹിന്ദുക്കൾ സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഹിന്ദു എന്നൊരു ജാതി തന്നെ ഇല്ലെന്നാണ് ബ്രാഹ്മണ പണ്ഡിതന്മാർ പറയുന്നത്. അതൊരു സംസ്കാരത്തിന്റെ പേരാണെന്നാണ്. ഹിന്ദു സംസ്കാരം എന്ന് പറയുന്നത് ഒരു വലിയ തടാകം പോലെയാണ് എന്നാണ് അവരുദാഹരിച്ചിരിക്കുന്നത്. ഒരു ബ്രാഹ്മണൻ എഴുതിയ പുസ്തകമാണ്. ആ തടാകത്തിൽ ആന വന്ന് വതച്ചു കുടിക്കും, മനുഷ്യർ വന്ന് കോരിക്കുടിക്കും, പക്ഷി വന്ന് കൊത്തിക്കുടിക്കും, പട്ടി വന്ന് നക്കിക്കുടിക്കും. എങ്ങനെല്ലാം കുടിച്ചാലും തടാകത്തിന് വല്ല പരാതിയുണ്ട്. എന്നതുപോലെ മുസ്ലിങ്ങൾ വന്നാലും ക്രിസ്ത്യാനികൾ വന്നാലും ബുദ്ധർ വന്നാലും ജൈനർ വന്നാലും അവരുടെ വിശ്വാസാനുഷ്ഠാനം അനുസരിച്ച് ജീവിക്കുന്നതിന് ഇന്ത്യയിൽ ആർക്കും വിരോധമൊന്നുമില്ല. അങ്ങനെ അതുകൊണ്ടാണ് ഈ ആൾക്കാർക്കെല്ലാം ഇവിടെ വളക്കുറമ ഉണ്ടായിരുന്നത്, ഇതുമെല്ലാം ഉണ്ടായിരുന്നത്. ഇസ്ലാം ഈ രാജ്യത്തേക്ക് കടന്നു വന്നത് ഇംഗ്ലീഷുകാർ വന്നതുപോലെയല്ല. ഇംഗ്ലീഷുകാർ തോക്കും കരിമരുന്നും കൊണ്ടുവന്നെങ്കിൽ മുസ്ലിങ്ങൾ വന്നത് എങ്ങനെയാണെന്നും ഉത്തരവാദിത്വപ്പെട്ടവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്ലാമിച്ച് ഹാൻഡ് മെയ്ഡ് എ സ്ട്രോങ് ഇമ്പോർട്സ് ഓൺ ദ വേൾഡ് കെയിം ടു ഇന്ത്യ ഇൻ ദി ഏർലി ഡേയ്സ് ഓൺ ദ വേസ് ഓഫ് ഫ്രണ്ട്ഷിപ്പ് ആൻഡ് പീസ്. സമാജ ലോകം മുഴുവനും സ്വാധീനം സ്ഥാപിച്ച ഇസ്ലാം നേരത്തെ തന്നെ ഇന്ത്യയിലേക്ക് വന്നു. അത് സമാധാനത്തിന്റെ സന്ദേശവും കൊണ്ടാണെന്ന് ഞാൻ അവർ എഴുതി വെച്ചു. അങ്ങനെ വന്ന മുസ്ലിങ്ങളെ ഇന്ത്യക്കാർ അന്നത്തെ ഇവിടുത്തെ സവർണ ഹിന്ദുക്കൾ ബ്രാഹ്മണ ടു ഇന്ത്യൻ ട്രഡിഷൻ ഇന്ത്യ അതിന്റെ പാരമ്പര്യം അനുസരിച്ച് ഷി ഷോഡ് റെസ്പെക്ട് ടു ദിസ് റിലിജിയൻ ആൻഡ് വെൽക്കം ഇറ്റ് ആൻഡ് ഗിവ് പ്ലേസ് ടു ഇറ്റ്. അതിനെ സ്വാഗതം ചെയ്തു, അതിന് പദവി കൊടുത്ത്, അതിനെ ബഹുമാനിച്ചു. അല്ല മുസ്ലിങ്ങളാണെന്ന് പേര് എങ്ങനെയായി വന്നിരിക്കുന്നു നല്ലതും കൂടെ ഓർക്കണം. ഒന്ന് 33 ദൈവത്തെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ. ആ സ്ഥലത്തോട്ട് വന്നിരിക്കുന്ന ഒറ്റ ദൈവത്തെ പറ്റി പറയാൻ ഇടയിൽ 10-35 ദൈവമുള്ള സ്ഥലത്തോട്ടല്ലേ വരുന്നത്. 2-3 പറ ഒന്നു തന്നെ. അത് ഇവിടെ വന്ന് നിങ്ങൾ ഇംഗ്ലീഷുകാർ ചെയ്യുന്ന പോലെ ബൈ ചാൻസിലല്ല ഇത് പറയാൻ വേണ്ടി പറയുന്നു ആണ് വരുന്നതെന്ന് പറഞ്ഞു ഇങ്ങോട്ട് വന്നത്. അവിടുന്ന് പറഞ്ഞോണ്ടാ വരുന്നത്, ഇന്ന് പറയാനാ വരുന്നു. ഇംഗ്ലീഷുകാർ ഇവിടെ വന്ന് കച്ചവടം ചെയ്ത് ഈസ്റ്റ് ഇന്ത്യൻ കമ്പനി സ്ഥാപിച്ച് ആരോഗ്യം ഉണ്ടായ ആളുകളൊക്കെ സ്വാധീനിച്ചെല്ലാം വന്നതിന് ശേഷം മിഷണറി ഇങ്ങോട്ട് വന്നത് ദീനിലെ. ഇതങ്ങനല്ല, തൗഹീദിനെ പറ്റി പറയാനാ വരുന്നതെന്നും പറഞ്ഞാ വന്നത്. മനസ്സിലാകുന്നില്ലേ? അതിവിടെ അമ്മാവിന്റെ പേരിലാവാനും ഇവിടുത്തെ ഹിന്ദുക്കളെ ഞങ്ങൾ സ്വാഗതം ചെയ്യും. സ്വാഗതം ചെയ്യുക മാത്രമല്ല, സിന്ധ് മുഹമ്മദിനും സിന്ധ് ആക്രമിച്ചു മുഹമ്മദ് ബിൻ ഖാസിം എന്ന് ചില കള്ള ചരിത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. സിന്ധിന്റെ ആക്രമണമൊന്നും ഉണ്ടായില്ല. സിന്ധ് മുഹമ്മദ് ബിൻ ഖാസിം വന്ന കടൽക്കൊള്ളക്കാരത്തെ നശിപ്പിക്കാനാണ്. അത് ഇവിടുത്തെ ഇന്ത്യ ഇവിടുത്തെ അന്ന് ഇവിടെ ഭരിക്കുന്ന നാട്ടുരാജാക്കന്മാരുടെ ആവശ്യം കൂടെയാണ്. അറബികളുമായിട്ടുള്ള കച്ചവടത്തിൽ ഇവരെ ഒരു തടസ്സമാണ് ചെയ്യുന്നത്. ഈ കടൽക്കൊള്ള അത് ഒതുക്കാനാണ് മുഹമ്മദ് ബിൻ ഖാസിം വന്നതെന്ന് മുസ്ലിങ്ങളല്ലാത്തവർ എഴുതിയ പുസ്തകത്തിൽ ഞാൻ വായിച്ചു. അങ്ങനെ സിന്ധിൽ മുഹമ്മദ് ഖാസിം വന്ന് മുഹമ്മദ് ഖാസിമുമായിട്ട് പരിചയപ്പെട്ടപ്പോൾ ബ്രാഹ്മണർ ഭരിക്കത്തില്ലല്ലോ, ആരാധികളെ ഭരിപ്പിക്കത്തേണ്ടോ? വിശ്വസനം തോന്നുന്നവരെ ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ സിന്ധ് 3 മുഹമ്മദ് ഖാസിം ഭരിച്ചത്. 3-4 മറ്റും പരിചയിച്ചു അദ്ദേഹം കളഞ്ഞു പോയി. പോയിട്ട് അദ്ദേഹത്തിന്റെ വിഗ്രഹം ഉണ്ടാക്കി വെച്ച് ഹിന്ദുക്കൾ ആരാധിച്ചു കളഞ്ഞു എന്നാണ്. നല്ലവരും തോന്നിയവരെ സ്വാഗതം ചെയ്യുന്ന രാജ്യമാണ് ഭാരതം. ഇത്രയും മതസ്വാതന്ത്ര്യമുള്ള സ്ഥലം വേറെ എവിടെയും ഇല്ല. അത് ഞാൻ എപ്പോഴും പറയാറുള്ള ഉദാഹരണം, ഡൽഹി പാർലമെന്റ് മന്ദിരത്തിന്റെ ഒരു സൈഡിൽ പോയി നിക്കരിച്ചുകൊണ്ട് അവിടെ ഇരുന്ന മുസല്ലായിൽ നിന്ന് മങ്കൂസുമോൻ തോന്നി അവർക്ക് ചുവായിട്ട് വീട്ടിൽ പോലെ. നമ്മുടെ കേവത്തിന്റെ അടുത്ത് ചെന്ന് ഇരുന്ന മങ്കൂസുമോൻ തോന്നാൻ സൂര്യപ്രകാശം കാണത്തില്ലായിരുന്നു. അപ്പൊ ഏതാ എവിടാ സ്വാതന്ത്ര്യമെന്ന് നല്ലതുപോലെ നമ്മൾ ഓർത്തു നോക്കണം. അതാണ് ഭാരതം. ഈ ഭാരതത്തിലോട്ട് മുസ്ലിങ്ങൾ വന്നത് ഓൺ ദ ബേസ് ഓഫ് ഫ്രണ്ട്ഷിപ്പ് ആൻഡ് പീസ് എന്ന് നെഹ്റു രേഖപ്പെടുത്തിക്കഴിഞ്ഞെന്ന് പറയുന്നു. അപ്പൊ ലോകത്ത് മുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ ഇന്ത്യയിലാണ്.
അല്പമെങ്കിലും ഇസ്ലാമിന്റെ ദീനിന്റെ ഇസ്ലാമിന്റെ ടേസ്റ്റ് ഉള്ള മുസ്ലിങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ ഏറ്റവും കൂടുതൽ പ്രസിഡന്റേജ് ഉള്ള മുസ്ലിങ്ങൾ ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ നിന്ന് കേരളത്തിലാണ്. ഇതുപോലെ തന്നെ നമ്മുടെ സഹോദര സമുദായങ്ങളായ ക്രിസ്ത്യാനികൾ ലോകത്ത് ക്രിസ്ത്യാനിസം അത് ശരിക്കും നടക്കുന്ന കുറെ പ്രസന്റേജ് എങ്കിലും ഈ ക്രിസ്തുമതത്തിന്റെ തത്വസംഹിത അനുസരിച്ച് ജീവിക്കുന്ന ക്രിസ്ത്യാനികൾ ലോകത്തുള്ളത് ഇന്ത്യയിലാണ്, ഇന്ത്യയിൽ കേരളത്തിലാണ്. അങ്ങനെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അവരെ അവരുടേതായ തത്വസംഹിതകൾ കുറെ പ്രസന്റെങ്കിലും നടത്തുന്നത് കേരളത്തിലാണുള്ളത്. ഇവിടെ അങ്ങനെയുള്ള കുഴപ്പങ്ങളും ഇല്ല. അതേസമയത്ത് സായിപ്പന്മാരെന്ന് പറയുന്നത് അവർക്ക് ക്രിസ്ത്യാനിസത്തിലും വിശ്വാസമില്ല, യേശുവിലും വിശ്വാസമില്ല, ഒന്നിലും വിശ്വാസമുള്ളതല്ല. ഡെന്മാർക്കിലെ സ്ഥിതി എന്താണെന്നുള്ളത് നിങ്ങൾ അറിയില്ലേ? ഞാൻ തുറക്കുന്നപ്പോഴെ പ്രസംഗിച്ചപ്പോൾ 1970 പത്രം ഞാൻ ഹാജരാക്കി മേശപ്പുറത്ത്. ഡെന്മാർക്കിലെ സ്ഥിതിയെ പറ്റി അവിടുത്തെ മെഡിക്കൽ അസോസിയേഷൻ 80% യുവതികൾ വിവാഹത്തിന് നിർബന്ധിക്കുന്നു. അങ്ങനെയുണ്ട്. അപ്പൊ ഒരൊറ്റ എണ്ണ ഹലാലി പറഞ്ഞാൽ അറ്റത്തില്ലെന്നായി എഴുതിയിരിക്കുന്നത് മനോരമയായത്. അമേരിക്കയിൽ ഒരു വലിയ കോടീശ്വരൻ ഇറങ്ങി. ഒരു പെണ്ണ് 18-ാമത്തെ വയസ്സിൽ അവർക്ക് കന്യകത്വം ഉണ്ടെന്ന് തെളിയിച്ചാൽ 100,000 ഡോളർ. അങ്ങനെങ്കിലും ഒന്ന് സൂക്ഷിക്കട്ടെന്ന് കരുതി ഒരു സർക്കാർ ചെയ്യാൻ ഇറങ്ങിയത് ഒരു കോടീശ്വരൻ. 18 വയസ്സാകുന്ന ഒരു പെണ്ണിന് കന്യകത്വം ഉണ്ടെന്ന് തെളിയിച്ച 100,000 ഡോളർ. ഇതൊക്കെയാണ് അവിടുത്തെ സ്ഥിതി. അവിടെ പിന്നെ ക്രിസ്തു എന്ത്, മുഹമ്മദ് നബി എന്ത്, അതൊന്നും ഒരു പ്രശ്നമല്ല. ക്രിസ്തുവിന് 2nd സ്ഥാനമേ ഉള്ളൂ അമേരിക്കയിൽ, ഇംഗ്ലണ്ടില്. സായിപ്പമാരുടെ ഏറ്റവും കാത്തലിക്സിന്റെ ഏറ്റവും അങ്ങേയറ്റം എന്ന് പറയുന്നത് അവരാണെന്ന് പറയുന്നു. പക്ഷെ കാത്തലിക്സ് ഉള്ളത് കേരളത്തിലാ. അവിടെ ഈ ആദ്യ പരിപാടി ഒന്നും ഇവിടെ നടക്കത്തില്ല എന്ന് ഉത്തരവാദിത്വപ്പെട്ട പൗരോഹിത്യം അതിന്റെ മേളിൽ സൂക്ഷ്മതയോടുകൂടി പ്രവർത്തിക്കുന്നുണ്ട്. ഇതങ്ങനെയാണോ? ഇത് രാജ്യം വെട്ടിപ്പിടിക്കുന്ന ജോലി മാത്രമേ അവർക്കുള്ളൂ. നിങ്ങൾ പറയുന്നതിനൊന്നും അടിസ്ഥാനമില്ല, എന്തെങ്കിലും പറയുകയില്ല. എന്റെ റെക്കോർഡ് വെച്ചുകൊണ്ടാണ്, ഒരു 3 മാസം മുമ്പ് ഇംഗ്ലണ്ടില് ഒരു ഹിതപരിശോധന നടത്തിയില്ലേ? ഒരു അഭിപ്രായ വോട്ടെടുപ്പ്. ലോകത്ത് ഏറ്റവും നല്ലവരാരാണ്, നല്ലത് ചെയ്തിട്ടുള്ള ആരാണ്? യേശുക്രിസ്തുവിന് 2nd സ്ഥാനത്തേക്ക് തള്ളിക്കളഞ്ഞ് മദർ തെരേസയ്ക്ക് 1st സ്ഥാനം. വളരെ വോട്ടുണ്ട്. ക്രിസ്തു 2nd സ്ഥാനം, മദർ തെരേസയ്ക്ക് എല്ലാവരുടെ അഭിപ്രായം ഒട്ടുമുണ്ട്. ഇതിന്റെ ഗൗരവങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾ ചിന്തിക്കുന്നു ഞങ്ങൾ അറ്റിദ്ധിപ്പിക്കുന്നതാണെന്നുണ്ടായി സംശയം. മദർ തെരേസ യേശുക്രിസ്തുവിനേക്കാൾ വലിയ ആളാണെന്ന്, മദർ തെരേസ വേണ്ട, ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു മഹാപുരുഷൻ അല്ലെങ്കിൽ ഒരു മഹാവി ക്രിസ്തുവിനേക്കാൾ ഉത്തമനാണെന്നൊരു മുസ്ലിം പറഞ്ഞാൽ ആ മുസ്ലിമിന്റെ വിധി എന്തോ നിങ്ങൾ പറയാം. ഞാൻ പറയുന്ന ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു ഉത്തമൻ മുസ്ലിമിലോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയിലോ അല്ലെങ്കിൽ ഹിന്ദുവിലോ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും ഉത്തമനായ ഒരു മനുഷ്യൻ ഏസാനി മറിയം ബീവി പ്രസവിച്ച മറിയം പ്രസവിച്ച ക്രിസ്തു. അദ്ദേഹത്തെക്കാൾ ഉന്നതനാണ് ഇന്ന് ഇന്ന നന്മയിൽ ക്രിസ്തുവിനേക്കാൾ ഉന്നതനാണ് ഉത്തമനാണെന്ന് ഇന്ന് ഒരാളിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ആ മുസ്ലിം അത് പറയുന്ന മുസ്ലിമിന്റെ സ്ഥിതി എന്താണ്? ഇസ്ലാം യു എൻ. ഇത് ഞാനല്ല പറയുന്നത്, സദസ്യരാണ്. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അപ്പോൾ ഒരിക്കലും ഡെന്മാർക്കാരോട് നമുക്ക് ജയിക്കാനൊക്കത്തില്ല. അവര് നമ്മുടെ പ്രവാചകനെ ആക്ഷേപിച്ച അനുസരിച്ച് തിരിച്ച് നമുക്ക് ആക്ഷേപിക്കാനൊക്കത്തില്ല. നമ്മൾ അറിയുമെന്ന് മകനായ ഇസയെ നമുക്ക് ആക്ഷേപിക്കാനൊക്കത്തില്ല. ഒക്കോ അവന്മാർക്ക് പറയാനൊക്കെ നമുക്ക് പറയാനൊക്കത്തില്ല. അല്ലെങ്കിൽ തന്നെയും തെറ്റിനെ തെറ്റുകൊണ്ട് നേരിടുന്ന പതിവ് ഇസ്ലാമിന്റെതല്ല. വല്ലതീന സമർപ്പിച്ചും തെറ്റിനെ ശരിവണ്ട് നേരിട്ട് വിജയിച്ചോളാനാണ് ഖുർആൻ പറയുന്നത്. യുദ്ധം ചെയ്യാൻ കൽപ്പന ഇല്ലേ ഖുർആനിൽ നിന്ന്? ആരെങ്കിലും ശത്രുക്കൾ ചോദിച്ചാലുണ്ട്, മുശ്രിക്കിന് കാഫത്തൻ കമാ യുഖാത്തിൽ ഉലക്കുമെന്നാണ്. നിങ്ങളോട് അവർ യുദ്ധം ചെയ്യുന്നത് പോലെ യുഖാത്തിലുലക്കും, നിങ്ങളോട് യുദ്ധം ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്യൂ. അതാ കൽപ്പന.
അങ്ങനെ നിങ്ങളോട് യുദ്ധം ചെയ്യുന്നവരോട് യുദ്ധം ചെയ്യുമ്പോൾ വലിയതും വലം പ്രാർത്ഥം വല കബീറം ഫാലിയ പെണ്ണുങ്ങളെയും കുട്ടികളെയും നിങ്ങൾ വല്ലരുത്. വലാ തന്തി കെട്ടിടങ്ങൾ നശിപ്പിക്കരുത്. വലാ തക്താവ് ശരീരം മരം മുറിക്കരുത്. വലാ തക്രമൂനഹൽ ഇത്തപ്പഴമോ വള്ളിയോട് അടുത്തുപോരുത്. അല്ല അമ്പലങ്ങളിലോ ചർച്ചിലായിരുന്നു എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അവരെ ചെന്ന് ശല്യം ചെയ്യരുത്. യുദ്ധം ചെയ്യാൻ നിങ്ങളോട് യുദ്ധം ചെയ്യുന്നവരോട് യുദ്ധം ചെയ്യുമെന്ന് കൽപ്പിച്ച ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്. എന്റെ കൂടെ ഈ പട്ടാളക്കാരോട് ഈ പറയുന്ന രീതി ഒന്ന് മനസ്സിലാക്കണം. ഇത് ഈ പറഞ്ഞ നബിയുടെ ഈ ഉപദേശം ഇസ്ലാമാബാദും ന്യൂഡൽഹിയും വാഷിംഗ്ടണും ഇംഗ്ലണ്ടും ബിക്കിംഗ് മോസ്കോ എല്ലാം തലസ്ഥാന നഗരി കെട്ടിത്തൂക്കേണ്ട ഉപദേശമാ. സൈന്യത്തോട് ചെയ്താൽ അപ്പോൾ തെറ്റിനെ ശരി കൊണ്ട് നേരിടാനാണ് ഇസ്ലാമിന്റെ കൽപ്പന. ഉലായിക്ക യൂത്തവന് ആചരവും മറുപത്തേഞ്ച് വിമാസമുള്ളൂ. തെറ്റിനെ ശരി കൊണ്ട് നേടുന്നവർക്ക് ഇരട്ടി പ്രതിഫലം കൊടുക്കുമെന്ന ഖുർആൻ. അപ്പൊ തെറ്റിനും കുറ്റത്തിനും പ്രോത്സാഹിപ്പിക്കുന്ന ഗ്രന്ഥമല്ല ഖുർആൻ. അപ്പൊ അതുകൊണ്ട് മഹാനായ ഈസ നബി അലൈഹിസ്സലാമയെ റസൂലുമായി അവഹേളിച്ചുകൊണ്ടവരെഴിയാൽ ഈസ നബിയെ ആക്ഷേപിച്ചുകൊണ്ട് നമുക്ക് എഴുതാനൊക്കത്തില്ല. നമ്മൾ നിയമം തെറ്റി തെറ്റിനെ തെറ്റുകൊണ്ട് നേരിടാമെന്ന് വിചാരിച്ചാൽ നമുക്കൊക്കെ സാധ്യമല്ല. മറിയം ബീവിയേക്കാൾ ഉത്തമയായ ഒരു പെണ്ണ് ഭൂലോകത്തുണ്ടായിട്ടുണ്ടെന്ന് വിശ്വസിക്കാൻ ഞങ്ങൾ ആളല്ല. സ്ത്രീകളുടെ ഏറ്റവും ഉത്തമയായ സ്ത്രീ മറിയമാണ്, എംബ്രാന്റമാളായ മറിയമാണ്. ഇത് മുസ്ലിങ്ങൾ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? അത് മുസ്ലിങ്ങൾക്ക് ആ വിശ്വാസം ഉണ്ടെന്ന് വെറുതെ മനസ്സിലാക്കിക്കൊണ്ട് നടന്നാ പോരാ. നമ്മുടെ സഹോദര സമുദായം ആ വിഷയത്തിൽ നമ്മുടെ അടുത്ത് എത്തത്തില്ല. ഉദാഹരണം ഞാൻ ഇത് തെളിയിക്കാൻ പോവുകയാണ്. ഒരു 100 ക്രിസ്തീയ സഹോദരങ്ങൾ ഇരിക്കുന്ന ഒരു സദസ്സ്, അവിടെ ചെന്നിട്ട് ഞാൻ പറയുന്നു ബഹുമാന്യനായ യേശു ക്രിസ്തു എന്ന് പറഞ്ഞാൽ നിശബ്ദരായി അവര് കേട്ടിരിക്കും, ബഹുമാനത്തോടുകൂടി കേൾക്കും. മുസ്ലിങ്ങൾക്ക് ബഹുമാനത്തോടുകൂടി കേട്ടാൽ മതിയോ? ബഹുമാനം ഞങ്ങളുടെ മനസ്സിലുണ്ടെന്ന് പ്രഖ്യാപിക്കേണ്ട കാര്യം കൂടെ ഉണ്ട്. ബഹുമാനപ്പെട്ട എന്താ സൗണ്ട്? ഞാൻ പറഞ്ഞ പഠിപ്പിച്ചതല്ലോ സൗണ്ട്, സദസ്സിന്റെ വ്യക്തിയതുണ്ടോ? ബഹുമാനപ്പെട്ട റൂഹുല്ലാഹ് ഈസാ. അപ്പോൾ പീസ് ബി ഓൺ ഹിം എന്നായി പറഞ്ഞതിനർത്ഥം അവൻ ക്രിസ്തുവിന്റെ പേര് കേട്ടു കഴിഞ്ഞാൽ ബഹുമാന പുരുഷൻ കേട്ടാ പോരാ, ബഹുമാന പുരുഷനാണ് കേട്ടതെന്ന് പ്രഖ്യാപിക്കപ്പെട്ട ബാധ്യത ഉള്ളവരാ മുസ്ലിങ്ങൾ.